Hi friends, nu sunt Sachidevi, la unde cerțela. Valoarea reasonabilă ați la prețul verna curtii sănă, numele porun carnica arată. Adubala, anunțe în dinal adiuli collection sănă condonuri kinda. Pentru numele toate produsele de linga, numele description boxul e condonat. Adică, unde clicki de aici, naire din website ru purchasing să adicim. Adică, curată, numele video da, sănă atori video adi durândă. Adică, când mansla gete la un purchasinga, numele din cotum purchasing patată vara anunțe unele, numele customer support ați de unde mobil numărul condonat. Adică, engle undele calli de aici, avere din engle help in adicim. Pentru numele giveaway da carie are marker de la Facebook pagina lor, WhatsApp grupul lor, când noi share ideea, ane screenshot-ul, noi cu WhatsApp ide ariga, din orice pun da, noi amândoi Instagram pagina lor, dinghalda friendsine gurile, adică dinghalda unor 4 friendsine gurile, unor tag ariga, apoi amândoi inata collections are gânditor. Lavender, Kids and Queens, Temple Road, Cherthala. Carinia da vana butta materialele, numele frock model curti e no, apoi nexte numele butterfly sleeve condrino varjeno, apoi firstie an varjeno, numele peach colorle varjeno, de butterfly sleeve curti ana. Da, na, în de closer view vede na da, nălăle bright atolor un peach shade ana, body neck ane vede na da, neckile frill design vede na unda, body portion complete with lining ane vandiri kina da, sleeve vede na nălăle flyer ata vandiri kina da, separate sleeve vede nillă, ne rând side item tie gurtit unda, adjustia amândi te, de length vede na da 46 ana, în de tari item cherry un frill vede na unda, în de price vede na 569 ana, da, na, back side vede na da. Idella thanne namukku small medium large xl size lana available aayittullada next color nokka next varunathu nalloru pastel green shade aanu idana ende closer view varunathu nalloru green shade aanu next color nokka next varunathu nalloru smoke shade aanu adayathu oru ash um blue um kuda chernu oru color aanu varunathu idana ende closer view varunathu nalloru shade aanu varunathu next color nokka next varunathu nalloru parrot green aanu adu pastel green aanu varunathu idana ende closer view varunathu nalla bangiyulla oru color aanu idellam thanne namukku small medium large xl size lana available aayittullathu ende price varunathu 569 aanu next model nokka next varunathu georgette le oru side slit kurti aanu nalloru design aanu vandirikkunathu idana ende closer view varunathu nalloru neon pink shade aanu vandirikkunathu ne neck varunathu nalla unique aanu varunathu body portion lining varunnunde sleeve lining varunnilla sleeve inde length varunathu 16 aanu 3/4 sleeve varum sleeve inde endilum aa oru frill design varum taalatheki 4 layer aayittana frill vannirikkunathu ne rendu side laayittum slit varunnunde inde length varunathu 46 aanu inde price varunathu 549 aanu idu namukku medium large xl double xl size lana available aayittullathu idana inde back side varunathu back varunathu plain aayittana frontile mătura na auriu frill vandirikkunathu next color nokka next varunathu nalloru sea green shade aanu idana ende closer view varunathu nalloru green shade aanu next color nokka next varunathu nalla bright aayittulla oru red color aanu idana ende closer view varunathu nalla bright aayittulla red aanu next color nokka next varunathu nalloru hibiscus shade aanu idana ende closer view varunathu nalloru pastel hibiscus shade aanu vandirikkunathu next color nokka next varunathu nalloru dark grape vine color aanu idana ende closer view varunathu nalla dark color aanu idellam thanne namukku medium large xl double xl size lana available aayittullathu ende price varunathu 549 aanu next model nokka next varunathu georgette il oru elayam kurthi aanu vandirikkunathu adum double shade il hand worked kurthi aanu ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതിൻ്റെ യോക്കിലായിട്ട് നല്ലൊരു വി ഡിസൈനിലാണ് ആ ഒരു ബീഡ്സ് വർക്ക് വരുന്നത് അതിൻ്റെ മിഡിലായിട്ട് സ്കൈ ബ്ലൂ ഷേഡിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഇതിപ്പോൾ മീഡിയം എക്സൽ സൈസ് ആണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം ആണ് അപ്പോൾ മീഡിയത്തിൽ യോക്ക് പോർഷനിൽ മുകൾ ഭാഗത്ത് മാത്രമാണ് ഡാർക്ക് വന്നിരിക്കുന്നത് മിഡിലായിട്ട് ഒരു ഓഷൻ ബ്ലൂ ആണ് വരുന്നത് ഹെം പോർഷനിലായിട്ട് ആ ഒരു സ്കൈ ബ്ലൂ ഷേഡ് വരും ഇതിപ്പോൾ എക്സൽ സൈസ് ആണ് XL varumbo aa yoke complete aa dark blue varunnundu taalatheki same combination thanneyanu vandirikkunathu inne ende sleeve varunathu 3/4 sleeve aanu sleeve ile lining varunnilla body portion lining varunnundu inde length varunathu 46 aanu inde price varunathu 689 aanu idu namukku medium XL size lana available aayittullathu next medium adayathu large um double XL um varunathu opposite shade il irikkuve adu nokkanu
നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ അതായത് മീഡിയം എക്സൽ സൈസ് കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് യോക്ക് ഭാഗത്തായിട്ട് ലൈറ്റ് കളർ വരും, താഴത്തേക്ക് വരുമ്പോൾ ഡാർക്ക് കളർ വരും. ഇത് നമുക്ക് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇത് എക്സൽ സൈസിലാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് എക്സൽ ആണ്. ഇതിൻ്റെ ആ ഒരു വി ഡിസൈൻ വന്നിരിക്കുന്ന സെയിം ബീഡ്സിൽ തന്നെയാണ്, സെയിം കളറാണ് വരുന്നത്. മിഡിലായിട്ട് നേവി ബ്ലൂ ത്രെഡ് വർക്ക് വരും. ഇത് എക്സൽ സൈസാണ്. യോക്കിൽ ലൈറ്റ് ബ്ലൂ വരും, താഴത്തേക്ക് വരുമ്പോൾ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതിൻ്റെ ലാർജ് ഡബിൾ എക്സൽ സൈസാണ് ഉള്ളത്. ഫസ്റ്റ് നമ്മൾ കണ്ടത് മീഡിയം എക്സൽ സൈസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 689. നെക്സ്റ്റ് മോഡൽ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോമ്പിനേഷൻ ആണ്, ഒരു വയലറ്റ് ആൻഡ് ലാവെൻഡർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. സെയിം തന്നെ ഒരു വയലറ്റ് കോമ്പിനേഷൻ തന്നെയാണ് ആ ഒരു ബീഡ്സ് വരുന്നത്. മിഡിലായിട്ട് ലാവെൻഡർ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മീഡിയം സൈസാണ്. മീഡിയം വരുമ്പോൾ യോക്ക് ഭാഗം കുറച്ച് പോർഷൻ മാത്രമേ ഡാർക്കിഷ് ആയിട്ട് വരുന്നുള്ളൂ. പക്ഷേ എക്സൽ വരുമ്പോഴേക്കും യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കയറിയിട്ടുണ്ട്, വയലറ്റ് ഷെയ്ഡ് കയറിയിട്ടുണ്ട്. താഴത്തേക്ക് വരുമ്പോൾ ലാവൻഡർ ഷെയ്ഡ് വരും. ഇതിപ്പോൾ മീഡിയം എക്സൽ സൈസാണ് കണ്ടത്. ഇനിയിപ്പോൾ ലാർജ് ഡബിൾ എക്സൽ വരുമ്പോൾ ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. യോക്കിലായിട്ട് ലാവൻഡർ വരും, താഴത്തേക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. സെയിം കളറിൽ തന്നെയാണ് ആ ഒരു ബീഡ്സ് വരുന്നത്. മിഡിലായിട്ട് ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത് പർപ്പിളിലാണ്. ഇതിപ്പോൾ സെയിം തന്നെ നേരത്തെ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. യോക്കിലായിട്ട് ലൈറ്റ് കളർ വരും, താഴത്തേക്ക് വരുമ്പോൾ ഡാർക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കണ്ടത് നമ്മൾ ഫസ്റ്റ് നേരത്തെ കണ്ടത് മീഡിയം എക്സൽ ആയിരുന്നു. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ലാർജും ഡബിൾ എക്സലാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ ആൻഡ് പീച്ച് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്കിലായിട്ട് നല്ല ഡാർക്ക് മെറൂൺ ആണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് ആ ഒരു ബീഡ്സ് വർക്ക് വരുന്നത്. മിഡിലായിട്ട് ആ പീച്ച് ഷെയ്ഡിലാണ് ആ ത്രെഡ് വർക്ക് വരുന്നത്. ഇതിപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം സൈസാണ്. അതിൻ്റെ യോക്ക് പോർഷൻ കുറച്ച് ഭാഗം മാത്രമേ ഡാർക്കിഷ് ആയിട്ട് വരും. താഴത്തേക്ക് വരുമ്പോൾ കുറച്ച് പീച്ച്, നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. ഹെമ്മിലായിട്ട് നല്ല പേസ്റ്റൽ ഷെയ്ഡാണ് മീഡിയത്തിൽ വരുന്നത്. എക്സൽ വരുമ്പോഴേക്കും യോക്ക് കംപ്ലീറ്റ് ആ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. താഴത്തേക്ക് വരുന്നത് സെയിം കോമ്പിനേഷൻ തന്നെ, പീച്ച് വന്നിട്ട് പേസ്റ്റൽ പീച്ച് വരും. ഇതിപ്പോൾ മീഡിയം എക്സൽ സൈസിലാണുള്ളത്. ഇത് നെക്സ്റ്റ് വരുന്നത് ലാർജ് ഡബിൾ എക്സൽ വരുന്നത് ഓപ്പോസിറ്റ് ആയിരിക്കും, അത് കണ്ടിട്ട് വരും. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. യോക്കിലായിട്ട് പീച്ച് വന്നിട്ട് താഴത്തേക്ക് മെറൂൺ വരും. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. പീച്ചിൽ സെയിം കളറിൽ തന്നെയാണ് ആ ഒരു ബീഡ്സ് വർക്ക് വരുന്നത്. മിഡിലായിട്ട് മെറൂൺ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് നമുക്ക് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു കളർ പാറ്റേൺ വരുന്നത്. യോക്കിലായിട്ട് പീച്ച് വരും, താഴത്തേക്ക് നല്ല ഡാർക്ക് മെറൂൺ വരും. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ആഷ് കോമ്പിനേഷനാണ്. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബ്ലാക്കും വൈറ്റും ഒരു കോമ്പിനേഷനിലാണ് ആ ഒരു ഇത് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്ക് വരുന്നത് മിഡിലായിട്ട് ഒരു ഒരു ലൈറ്റ് ബ്ലൂഷ് ആയിട്ടാണ് ആ ഒരു ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ മീഡിയത്തിൽ വരുമ്പോൾ യോക്കിൽ കുറച്ച് പോർഷൻ മാത്രമാണ് ഡാർക്കായിട്ട് വരുന്നത്, ബാക്കി താഴത്തേക്ക് ലൈറ്റ് ആഷാണ് വരുന്നത്. അതിൻ്റെ തന്നെ എക്സൽ വരുമ്പോൾ യോക്ക് ഭാഗം കംപ്ലീറ്റ് ഡാർക്ക് കളർ വന്നിട്ട് താഴത്തേക്ക് ആഷ് കളർ വരും. ഇത് നമുക്ക് മീഡിയവും എക്സലും ആണ് ഈ ഒരു കളർ പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ലാർജ് ഡബിൾ എക്സൽ വരുന്നത്. കാണാം. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. യോക്കിലായിട്ട് ആഷ് വന്നിട്ട് താഴത്തേക്ക് ബ്ലാക്ക് വരും. ഇതാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്കിലായിട്ട് ആ ഒരു ബീഡ്സ് വർക്ക് വരുന്നത്. ഒരു വൈറ്റ് ആൻഡ് ആഷ് കോമ്പിനേഷനിലാണ് ബീഡ്സ് വരുന്നത്. മിഡിലായിട്ട് ബ്ലാക്കിലാണ് ആ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇത് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ്. യോക്കിൽ ലൈറ്റ് കളർ വന്നിട്ട് താഴെ ഡാർക്ക് വരുന്നത് ലാർജ് ഡബിൾ എക്സൽ സൈസിലാണ്. യോക്കിൽ ഡാർക്ക് വന്നിട്ട് താഴെ ലൈറ്റ് കളർ വരുന്നത് മീഡിയം എക്സൽ സൈസിലാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മൾ എല്ലാത്തിൻ്റെയും കളറും സൈസും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വ്യക്തമായിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ റിട്ടേൺ ചെയ്യരുത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 689. ഇത് നമുക്ക് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന മീഡിയം എക്സൽ വരുന്നത് യോക്കിൽ ഡാർക്ക് വന്നിട്ട് താഴത്തേക്ക് ലൈറ്റ് കളർ വരുന്നതാണ്. ലാർജ് ഡബിൾ എക്സൽ കാണിക്കുന്നത് യോക്കിൽ ലൈറ്റ് കളർ വന്നിട്ട് താഴെ ഡാർക്ക് വരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ താങ്ക് യു.
യൂട്യൂബിൽ കൂടി എങ്ങനെയാണ് നമ്മുടെ സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അതിൽ സെർച്ച് ബട്ടണിൽ പോയിട്ട് ലാവണ്ടർ ടീൻസ് ആൻഡ് ട്രെൻഡ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. ആ വീഡിയോസിൻ്റെ അവിടെ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ വീഡിയോസ് ഓപ്പൺ ചെയ്യുക. വീഡിയോസ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതുവരെ ഇട്ട എല്ലാ വീഡിയോസും നമുക്കതിൽ കാണാൻ സാധിക്കും. അതിൽ ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് വേണ്ടത് ആ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് റൈറ്റ് സൈഡിലുള്ള താഴത്തേക്ക് ഒരു ആരോ ബട്ടൺ കാണിച്ചിരിക്കുന്നുണ്ടോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മെഷർമെൻറ്റ്സ് ആണ് വരുന്നത്. അതിൽ റീഡ് മോർ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ഇൻഡിവിജ്വൽ ഐറ്റത്തിൻ്റെ ലിങ്ക് നമുക്ക് വിസിബിളായിട്ട് വരുള്ളൂ. അതിൽ ഏത് ഐറ്റം ആണോ വേണ്ടത് അതിൻ്റെ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ സൈറ്റിലേക്കാണ് അത് പോകുന്നത്. സൈറ്റിലേക്ക് ആ ലിങ്കിൽ ആ പ്രോഡക്റ്റ് നമുക്ക് വിസിബിളായിട്ട് വരും. അതിലൊരു നാലോളം ഇമേജസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റൈറ്റ്, ലെഫ്റ്റ്, ബാക്ക്, ഫ്രണ്ട്, അങ്ങനെ നമ്മുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഏത് സൈസാണോ നിങ്ങൾക്ക് വേണ്ടത് ആ സൈസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് താഴത്ത് വിസിബിളായിട്ട് വരും. ഇപ്പോൾ ഞാൻ മീഡിയം കൊടുത്തു. അപ്പോൾ മീഡിയത്തിൻ്റെ മെഷർമെൻറ്റ്സ് വന്നു. എന്നിട്ട് ആഡ് ടു കാർട്ട് കൊടുക്കാം. ആഡ് ടു കാർട്ട് കൊടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലൊരു ബാസ്ക്കറ്റിൻ്റെ ചിഹ്നം കണ്ടോ, അവിടെ ഒന്നെന്ന് പറഞ്ഞ് കിടക്കുന്നത് കണ്ടോ, അവിടെയാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയി ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പ്ലേസ് ഓർഡർ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ആണ് വരുന്നത്. ഫസ്റ്റ് നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സ് ആണ്. അപ്പോൾ ആ ബില്ലിംഗ് അഡ്രസ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, കമ്പനി നെയിം, സ്ട്രീറ്റ് അഡ്രസ്സ്, അങ്ങനെ ടൗൺ സിറ്റി, അങ്ങനെയുള്ള നമ്മുടെ അഡ്രസ്സ് ഇല്ലേ, അത് ഫുള്ള് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റ് ആയിട്ട് വേണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ബില്ലിംഗ് അഡ്രസ്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. ഇപ്പോൾ അഡ്രസ്സ് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പേയ്മെൻറ്റ് കാണിക്കും. അത് കഴിഞ്ഞ് പ്ലേസ് ഓർഡർ കാണിക്കും. ഇപ്പോൾ നമ്മൾ ഷിപ്പിംഗും കൂടെ ചേർത്തിട്ട് 519 കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പ്ലേസ് ഓർഡർ കൊടുക്കുക. പ്ലേസ് ഓർഡർ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസിലേക്കാണ് പോകുന്നത്. പേയ്മെൻറ്റ് ചെയ്യാൻ നമുക്കിവിടെ 4 മെത്തേഡ് ഉണ്ട്. Paytm ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, നെറ്റ് ബാങ്കിംഗ് ഉണ്ട്, ഭീം UPI ഉണ്ട്. നമുക്ക് Paytm ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ UPI കോഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഈ ഭീം UPI എന്ന് പറയുമ്പോൾ നമ്മുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ ഗൂഗിൾ പേയുടെ നമ്മുടെ പേരിൻ്റെ താഴെ വരുന്ന ഒരു ഇമെയിൽ ID പോലത്തെ ഒരു വേർഡ്സ് ആണ് ഈ UPI കോഡ് എന്ന് പറയുന്നത്. ആ UPI കോഡ് നമ്മൾ ഗൂഗിൾ പേൻ്റെ അവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ 4 മെത്തേഡ് വഴിയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്കൊരു ഓർഡർ ID കിട്ടും. ഓർഡർ ID കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഓർഡർ പ്രോസസ്സിങ് ആകുകയുള്ളൂ. അതല്ല, നമ്മൾ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റിൻ്റെ അവിടെ വരെ എത്തിക്കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റിൽ നമുക്ക് പെൻഡിങ് പേയ്മെൻറ്റ് ആയിട്ടാണ് കേട്ടോ വന്ന് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്നത് യൂട്യൂബിലൂടെ പർച്ചേസ് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്. ഇനി അതല്ല, ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ടെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ മുകൾ ഭാഗത്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സ്. മുകൾ ഭാഗത്തായിരിക്കും നമ്മൾ ലിങ്ക് എല്ലാം കൊടുക്കുന്നത് കേട്ടോ.